ഹായ് ഫ്രണ്ട്സ്, ഞാൻ സജീഷ്. എല്ലാവർക്കും സച്ചൂസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഐറ്റം അഫ്ഗാനി ചിക്കൻ ഫ്രൈ ആണ്. ഞാനും ഈ റെസിപ്പി വളരെ ആങ്സൈറ്റിയോടെ ഉണ്ടാക്കിയതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം കസൂരി മേത്തി വേണം. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ പാനിൽ ചൂടാക്കിയതിന് ശേഷം നമുക്ക് കൈ വെച്ചൊന്ന് നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കൈ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കസൂരി മേത്തി 2 ടേബിൾ സ്പൂൺ വേണം, ചാറ്റ് മസാല 1 ടേബിൾ സ്പൂൺ വേണം, ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1 ടേബിൾ സ്പൂൺ. ഇത്രയും മസാലപ്പൊടികളാണ് നമുക്ക് ആവശ്യം. പിന്നെ വേണ്ടത് നമുക്ക് 5 ടേബിൾ സ്പൂൺ തൈര് വേണം, ഫ്രഷ് ക്രീം 5 ടേബിൾ സ്പൂൺ വേണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ടു 2 ടേബിൾ സ്പൂൺ വരെ ഉപയോഗിക്കാം, ഗ്രീൻ ചില്ലി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ വേണം. പിന്നെ നമുക്ക് കുങ്കുമപ്പൂ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഇട്ട് വെച്ചതും കൂടെ വേണം. ഇനി നമുക്ക് 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായി ഒന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കുക. വലിയ പീസസ് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചെറിയ പീസസിലാണ് ചെയ്ത മസാല എല്ലാവരും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 5 ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അതും സെയിം അളവിൽ തന്നെ സെയിം ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ എടുക്കുന്ന 5 ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഇതും 5 ടേബിൾ സ്പൂൺ എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഗ്രീൻ ചില്ലി പേസ്റ്റ് ഞാനിവിടെ 2-3 പച്ചമുളക് ഇത്തിരി വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച കസൂരി മേത്തി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൊടി 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ നേരത്തെ കുങ്കുമപ്പൂ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം കുങ്കുമപ്പൂവോട് കൂടി തന്നെ ഇട്ടുള്ളൂ, അതും കൂടി ഇട്ടുള്ളൂ. 2 ടേബിൾ സ്പൂൺ കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് സെറ്റായിക്കോട്ടെ. മസാലകളൊക്കെ ഒന്ന് ആ തൈരിലും ഫ്രഷ് ക്രീമിലൊക്കെ ഒന്ന് സെറ്റായിക്കോട്ടെ. കാരണം തന്നെ ഒരു അറബിക് ഡിഷ് ആണിത്. ശരിക്കും കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അറബിക് ഡിഷസിന് നമുക്ക് എരിവ് കുറവായിരിക്കും. അതുപോലെ തന്നെയാണ്, വല്ലാതെ എരിവില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ പറഞ്ഞറിയിക്കാതെ വയ്യ. ഇനി നമ്മളത് ചിക്കനെല്ലാം അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ എല്ലാം അവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ആ ക്രീമിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു കഷ്ണം ചാർക്കോളോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ചിരട്ടയാണ് ഇട്ടത്. ചാർക്കോൾ അല്ലെങ്കിൽ ചിരട്ട കത്തിച്ച് കനലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്വല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുത്താൽ അതിൽ നിന്ന് സ്മോക്ക് നന്നായി വരും. അപ്പോൾ തന്നെ നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെക്കണം. ഈ സ്റ്റെപ്പ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതിൻ്റെ ടേസ്റ്റ് മുഴുവൻ ഈ ഒരൊറ്റ കാര്യത്തിലാണ്. കാരണം ആ സ്മോക്ക് മുഴുവൻ നമ്മുടെ ആ ചിക്കനിൽ കംപ്ലീറ്റ് പിടിച്ചിറങ്ങും. നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചാർക്കോളിൻ്റെ ആ ഒരു സ്മെല്ലും ഒരു പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയും ടേസ്റ്റിയാണ് ആ ഒരു കാര്യത്തിൽ. എന്തൊക്കെ മിസ് ചെയ്താലും ആ സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇനി നമ്മളൊരു ഫ്രൈ പാനിലേക്ക് നമ്മളത് 1 മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് ശേഷം നമ്മൾ ലിഡ് തുറന്നതിന് ശേഷം ഫ്രൈ പാനിൽ നമ്മൾ 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഓരോ പീസ് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5-7 മിനിറ്റോളം നമ്മൾ വൺ സൈഡ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നു. ഒരു 3-4 മിനിറ്റ് ലൈറ്റ് ബ്രൗൺ ആവുന്നു, വീണ്ടും മറിച്ചിട്ട് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ 4-5 പ്രാവശ്യം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വേണം നമുക്ക് സെറ്റാക്കാനായിട്ട്. ഒരു നല്ല ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് എടുത്തിട്ടുള്ളത്. കുക്കിംഗ് കഴിഞ്ഞു, എല്ലാം കിട്ടിയിട്ടുണ്ട്. നല്ല സ്റ്റൈൽ ആൻഡ് കളറുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇനി നമുക്ക് കുബൂസിൻ്റെ കൂടെയോ
ഗാർലിക് പേസ്റ്റൊക്കെ ചേർത്ത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു സെക്കൻഡേ. ഒരു രക്ഷയില്ല. ആ സ്മെല്ലൊക്കെ ഒരു രക്ഷയില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. എന്നിട്ട് ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഇട്ടാൽ മതി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ നോട്ടിഫിക്കേഷനിൽ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ അടിച്ചാൽ ഇനിയിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.